എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും വണ്ടിപ്രാന്തികൾക്കും ഡ്രൈവ് സ്പാർക്ക് മലയാളം ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു സ്കൂട്ടർ ആയിട്ടിരിക്കുന്നത് നമ്മുടെ കുരുടിയുടെ ജുപ്പിറ്ററാണ്. അതൊന്ന് ഇവൻ്റെ വീട്ടിൽ വന്ന് എടുക്കാൻ വന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പം ഇതുണ്ടോ ഈ ഒരു സൗണ്ട് എന്നാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞാൽ അത് കുറേ നാളായിട്ട് എടുക്കാതിരുന്നതുകൊണ്ടാ, ഫ്രണ്ട് ഷോക്കിൻ്റെയോ ടയറിൻ്റെ ഒക്കെ ആയിരിക്കും. എന്നാൽ പിന്നെ അവൻ്റെ ഇപ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ അത് അടിച്ചാൽ വണ്ടി പിന്നെ ഒരു ശബ്ദം പോലും ഇല്ലെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. എന്ത് ചെയ്യുന്ന അറിയത്തില്ല. വാടാ കിട്ടി സാധനം കിട്ടി. എന്താണ് എടാ, ഇത് മറ്റേ സിമ്പിൾ സാധനം, എല്ലാവർക്കും അറിയാവുന്ന WD-40 ആണ്. ഇപ്പം നമ്മൾ സാധാരണ WD-40 കാണുന്ന ഒരു അവരുടെ ഒരു ലേബിൾ അല്ല ഇത് വന്നേക്കുന്നത്. പല ബ്രാൻഡിനാണ് WD-40യുടെ ഇവിടെ വേറൊന്നും ഇരുന്നതാണ്. അപ്പം നമ്മൾ സാധാരണയായിട്ട് കുറച്ച് നാള് വെളിയിലായിരുന്നു, നമ്മൾ ബാംഗ്ലൂരിലും കറക്കമൊക്കെ ആയിരുന്നു, ഇതിനെ എടുത്തിട്ടില്ല, വീട്ടിലായിരുന്നു. കോലം കാണുമ്പോഴേ അതെ, എന്നിവനൊരു അത്യാവശ്യം പറഞ്ഞപ്പോഴേക്കും എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അപ്പം വന്നപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നല്ല കിരികിര സൗണ്ട്. അതെ, അപ്പം ഈ സൗണ്ടുകൾ ഇതുപോലെ എടുക്കാതിരിക്കുന്ന വണ്ടികൾക്ക് നമുക്ക് പലപ്പോഴും റസ്റ്റിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ഇതുപോലെ ബ്രേക്കൊക്കെ ജാമായിരിക്കുന്ന പ്രോബ്ലങ്ങൾ വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. സോ ഇതടിച്ചാൽ മതി. ഇത് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ ഷോക്സിന്, ബ്രേക്സിന്, അതോടൊപ്പം തന്നെ ഇപ്പം വണ്ടിയിലുള്ള സ്വിച്ച് ഗിയറൊക്കെ ഇത് ഇച്ചിരി കട്ടിയാണ്. ഇവിടെ എല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഓൾ ഇൻ വൺ. ശരി, നമുക്ക് സ്റ്റീലൊക്കെ ചെയ്യാം, വണ്ടിയുടെ സ്വിച്ച് ഗീസ് ചെയ്യാം, ഡെഫിനറ്റായിട്ട് ചെയ്യാം. എവിടുന്ന് നമ്മൾ പണ്ട് വിചാരിക്കും മറ്റേ ഇത് അടിക്കുന്ന പോലെ. അതെ. മക്കളിതൊന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യട്ടെ, ആയിക്കോട്ടെ, നമുക്കിത് നോക്കിയേക്കാം. ഇനിയിപ്പോൾ അത് നോക്കിയില്ലെന്നല്ല. സോ ഇതിൽ കൺഫ്യൂഷൻ അടിക്കണ്ട. ഇത് WD-40യുടെ വേറൊരു ഇത് നമുക്കിവിടെ ലോക്കലായിട്ട് മേടിക്കാൻ കിട്ടിയപ്പോഴേക്കും ഇതിൻ്റെ ലുക്കും ഭാവമൊക്കെ ഒരു മാറ്റമുണ്ട്. അതെ, അതിൻ്റെ ഒരു ഇതാണ്. സോ നമുക്ക് യൂണിഫോമായിട്ട് അവിടെ അടിച്ചു കൊടുക്കാം. ആദ്യം നമ്മുടെ സൗണ്ട് വന്നത് മറ്റേ ഷോക്കിൻ്റെ അവിടെ കൊടുത്ത്. ഓക്കെ, ഇതേപോലെ നിങ്ങൾ നോക്കാം. നമുക്കിവിടെ ഒരു അത്യാവശ്യം ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ചുമ്മാ കൈകൊണ്ട് കുത്താൻ തന്നെ സാധനം പോകുന്നുണ്ട്. ആ തുരുമ്പിനൊക്കെ അവിടെ അടിച്ചപ്പോഴേക്കും ചെറുതായിട്ട് തന്നെ ഒന്ന് ഇളകി അങ്ങോട്ട് പോകുന്നു. നമ്മൾ ഫ്രണ്ട് ഷോക്കിൻ്റെ അടിച്ചു, ബ്രേക്കിൻ്റെ അടിച്ചു, അതുപോലെ തന്നെ സ്റ്റാൻഡും സെറ്റാക്കി. ഇനി ഇവിടെ അത്യാവശ്യം നമ്മുടെ സ്വിച്ച് ഗിയറൊക്കെ ഇച്ചിരി കട്ടിയാണ്. ഓക്കെ, സോ നമുക്ക് സ്വിച്ച് ഗിയേഴ്സിൻ്റെ ഇവിടെയൊക്കെ ഇത് നൈസായിട്ട് അടിച്ചു കൊടുക്കാം. സോ ഇതിൻ്റെ ഈ ഒരു നോസിലുള്ള കാരണം നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇതിനൊന്ന് സ്പ്രേ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് കഴിയുമ്പം പഴം പോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പഴം പോലെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സോ കുറേ നാൾ നമ്മൾ വണ്ടി എടുക്കാതിരുന്നിട്ട് പിന്നീട് വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുന്നത്, അത്ര നാൾ എടുക്കാതിരുന്നതിൻ്റെ ആ പ്രോബ്ലങ്ങളും ഈ സ്വിച്ചൊക്കെ ഉറഞ്ഞു പോകുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പം പുറകിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ ഇത് നമ്മളിങ്ങനെ വെളിയിലങ്ങ് പോയിട്ടില്ല, പക്ഷേ വീട്ടിൽ തന്നെ ഇങ്ങനെ മൂടി പൊച്ച് വെച്ചിരുന്നുകൊണ്ട് ഈ ഈർപ്പവും അതിൻ്റെ കൂടെ ചെറിയ പൊടിയൊക്കെ ഇരുന്നിട്ട് ഇതില്ല, ആകെ മൊത്തത്തിൽ ഒരു കറ പോലെ പിടിച്ച് ഇതിപ്പോൾ നമുക്ക് ഒന്ന് ഉരച്ചാലൊന്നും പോവില്ല. പക്ഷെ അതിന് നമുക്ക് ഈ സാധനം ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് ഈ ചെറിയ നോസിൽ വേണ്ട, നമ്മളിവിടെ നൈസായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ആ ഏരിയ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വൈഡായിട്ട് അങ്ങ് വൈഡായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കൊടുക്കുക. ഇവിടേക്ക് നോക്കി കഴിഞ്ഞാൽ ഇത് പതിയെ ഇളകി തന്നെ കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ക്ലോത്ത് എടുത്തിട്ട് നമ്മളതിന് ഇപ്പം നമ്മളിപ്പോൾ വൈഡായിട്ട് അടിച്ചെന്ന് പറഞ്ഞാലും ഒരു 2-3 തവണ ഒന്ന് അപ്ലൈ ചെയ്താലേ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു രീതിയിലെങ്കിലും നമുക്കൊന്ന്, ഇതിപ്പോൾ പഴയ ആ ഒരു കണ്ട രീതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് മാറി, ആ കുഞ്ഞു കുഞ്ഞു പൊട്ടുകളൊക്കെ മാറി. ഇനിയിപ്പോൾ കുറച്ച് സൈഡിൽ അകത്തോട്ട് കയറിയുള്ള ഭാഗങ്ങൾ കുറച്ച് അതൊക്കെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. അതെ, കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നൈസായിട്ട് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാം. കുറച്ചധികം നീ ചോദിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വണ്ടി എടുത്തത് തന്നെ. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വീണ്ടും ഇരുന്ന് പോയാണ്. നമുക്കിതേ പ്രകൃതിയും
ഈ വണ്ടി നീ ഒന്ന് കഴുകടാ എന്ന് പറഞ്ഞുകൊണ്ട് മഴ അയച്ചു തരുന്നുണ്ട്. അത്ര ആ ഭാഗത്തെ ആ ഒരു വ്യത്യാസം കണ്ട നീ ഇതുമായിട്ടുള്ള. അതെ, കാരണം പെട്ടെന്ന് മൊത്തത്തിൽ നമുക്ക് ഈസി ആയിട്ട്, അല്ലെങ്കിൽ എത്ര നേരം ഇട്ട് ഷാമ്പൂ ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റൻ്റ് നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൽ വന്നേക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അധികം ബുദ്ധിമുട്ടാതെ ഉറയ്ക്കാതെ ഇതിന് പുറകെ നടക്കാതെ വളരെ ഈസി ആയിട്ട്, അല്ലെങ്കിൽ ഇതിപ്പം പോയി നമ്മളൊരു സർവീസ് സ്റ്റേഷനിലോ കാര്യങ്ങളൊക്കെ ചെന്നിട്ട് കാര്യമായിട്ട് പണിയെടുക്കുന്ന കാര്യങ്ങൾ വേറൊരിടത്ത് പോകാതെ തന്നെ നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെ നിന്ന് നമ്മുടെ വണ്ടികൾ വളരെ ഈ WD-40 എന്ന് പറയുന്ന ഈ ഒരു ഓൾറൗണ്ട് ക്ലീനർ കൊണ്ട് ഇത്രയും എളുപ്പത്തിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇന്ന് പെപ്പെ വണ്ടി എടുക്കാൻ വന്നപ്പോൾ ഇപ്പം അത്യാവശ്യം ഇതുപോലെ നമ്മുടെ വണ്ടി കൂട്ടുകാരെങ്കിലും എടുക്കാൻ വരുമ്പോഴോ നമുക്ക് പെട്ടെന്ന് ഇപ്പം അവൻ വന്നുകൊണ്ട് ഇത് ഈ ഒരു അവസരം ഇരിക്കുന്നത് കണ്ടിട്ട് ഈ പ്രശ്നമില്ല. പക്ഷേ വേറൊരാൾ ഇതുവരെ എടുക്കാൻ വരുമ്പോൾ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വരുമ്പോഴേക്കും അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് വണ്ടി അത്യാവശ്യം അതിൻ്റെ കണ്ടീഷൻ ഒന്ന് സെറ്റ് ചെയ്ത് നീറ്റാക്കി നമുക്ക് വളരെ എളുപ്പം കൊടുക്കാൻ പറ്റും. സോ എപ്പോഴും ഹാൻഡിയാണ്. ഇത് മാത്രമല്ല, വണ്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള പല ഉപകരണങ്ങൾക്കും വളരെ ഈസി ആയിട്ടും വളരെ ഹെൽപ്ഫുള്ളുമായ ഒരു പ്രൊഡക്റ്റാണ് ഈ പറയുന്ന WD-40 എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിയാൽ കിട്ടും. അതോടൊപ്പം തന്നെ ലോക്കലായിട്ടുള്ള ഹാർഡ്വെയർ ഷോപ്സിലെല്ലാം ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിപ്പം ഞാനിപ്പം വീട്ടിലാണുള്ളത്, കോട്ടയത്താണുള്ളത്. കോട്ടയത്തു നിന്ന് മേടിച്ചത്. പലപ്പോഴും ഇതിൻ്റെ പാക്കിങ്ങിൽ വ്യത്യാസം വരുന്നുണ്ട്. WD-40 എന്ന് പറയുമ്പോൾ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഒരു ബ്ലൂ ആൻഡ് റെഡ് ബോട്ടിൽ വരും. അതല്ലാതെ പല പ്രൊഡക്ട്സ് WD-40 ഉണ്ടാവും. സോ ഇതങ്ങനെ കിട്ടിയൊരു പ്രൊഡക്റ്റാണ്. സോ പെപ്പയ്ക്ക് പോകാനുള്ള വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പെപ്പ ചെയ്തെടുത്തിട്ട് അവൻ്റെ കാര്യങ്ങൾക്ക് പോയിട്ട് വരട്ടെ. സോ അപ്പോൾ ഇതൊക്കെയാണ് WD-40 ഗുണങ്ങളൊക്കെ. നമ്മൾ ഒരുപാട് കാലം വണ്ടി എടുക്കാതിരിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. സോ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ ആയിട്ട് ഞാനും കുരുടി ഇടയ്ക്കിടയ്ക്ക് വരും. സോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡ്രൈവ് സ്പാർക്ക് മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ടിപ്സ് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് ഞങ്ങളെ ഈ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. സോ മഴ പെയ്യാണ്, ഞാൻ അധികം താമസിക്കുന്നില്ല, നേരെ പോയേക്കാണ്. ബാക്കല്ലല്ലോ, ഫ്രണ്ട് തന്നെയല്ലേ? ഫ്രണ്ട് ഷോക്കിൻ്റെ മടിയേക്കിടുന്ന പിന്നെ മാറാത്ത എവിടെയാണ് സൗണ്ട് വരുന്നത്? ഇനി കട്ട് മാറ്റിയിട്ട് ഇത് വർക്ക് ചെയ്യുന്നു. അർജുന അവിടെ ഒരു കട്ട്